നവികസേന മേധാവിയായി മലയാളിയായ ആർ ഹരികുമാർ ചുമതലയേറ്റു. ഡൽഹിയിൽ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കരംബീർ സിംഗിൽ നിന്ന് ചുമതലയേറ്റെടുത്തു. കെ പി അഭിലാഷ് വിവരങ്ങൾ പങ്കുവെക്കും. അഭിലാഷ്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. മലയാളിയായ ആദ്യ നാവികസേനാ മേധാവി, കേരളത്തിന് അഭിമാന നിമിഷം, പ്രൗഢഗംഭീരമായിരുന്നു ചടങ്ങുകൾ, മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? നാവികസേനാ മേധാവിയായി വൈസ് അഡ്മിറൽ ആർ ഹരികുമാർ ആണ് ഇപ്പോൾ ചുമതല ഏറ്റിട്ടുള്ളത്. രാവിലെ 9 മണിക്ക് മുമ്പായിരുന്നു പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്ത് ചടങ്ങ് ആരംഭിച്ചത്. നിലവിലെ മേധാവിയായിരുന്ന അഡ്മിറൽ കരംബീർ സിംഗ് സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെയാണ് നാവികസേനയുടെ 25-ാമത് മേധാവിയായി മലയാളിയായ ഹരികുമാർ ചുമതലയേറ്റത്. നാവികസേനാ മേധാവി സ്ഥാനത്ത് പൂർണ്ണമായും എത്തുന്ന മലയാളി എന്ന് തന്നെ നമുക്ക് അഭിമാനകരമായി പറയാം. നേരത്തെ പാതി മലയാളിയായ വ്യക്തി നാവികസേനയുടെ മേധാവി സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. ആ നിലയിൽ പൂർണ്ണമായും മലയാളി എന്ന് തന്നെ പറയാൻ സാധിക്കും. നാവികസേനയിൽ കഴിഞ്ഞ 39 വർഷമായി സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിയാണ് ഹരികുമാർ. 1983 നാവികസേനയിൽ അദ്ദേഹം ഭാഗമാകുന്നത്. പരം വിശിഷ്ട സേവാ മെഡൽ, അതിവിശിഷ്ട സേവാ മെഡൽ, വിശിഷ്ട സേവാ മെഡൽ എന്നിങ്ങനെ സൈനിക മേഖലയിൽ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മെഡലുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നേരത്തെ പശ്ചിമഘട്ട നേവൽ കമാൻഡിന്റെ ഫ്ളാഗ് ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫ് ആയി അദ്ദേഹം ചുമതല ഏറ്റിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു അദ്ദേഹം ചുമതലയേറ്റത്. INS നിഷാങ്ക്, INS കോറ, INS വിരാട് എന്നിങ്ങനെ നാവികസേനാ കപ്പലുകളുടെ തലവനായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ചുമതലയേറ്റ ഹരികുമാറിന്റെ കാലാവധി 2024 ഏപ്രിൽ വരെയാണ്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ ഈ അഭിമാനകരമായ നിമിഷത്തിൽ പ്രതിരോധ മന്ത്രാലയത്തിന് മുന്നിൽ നടന്ന ചടങ്ങിൽ എത്തുകയും ചെയ്തിരുന്നു. വളരെ അഭിമാനത്തോടുകൂടി ഈ ചുമതല ഏറ്റെടുക്കുന്നു എന്നാണ് ചുമതല ഏറ്റെടുത്ത സമയത്ത് ഹരികുമാർ പ്രതികരിച്ചത്. ശരി, KP അഭിലാഷ് വിവരങ്ങൾ പങ്കുവച്ചു.